ഹായ് ഹലോ നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേമ്പും തണ്ടുണ്ടല്ലോ, അതുകൊണ്ടൊരു താളുകറിയാണ്. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ആദ്യം തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ കുറച്ച് ചേമ്പും തണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നേരാക്കിയെടുത്ത് അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായ കുറച്ച് ചീനിമുളക് ഉണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കല്ലിലിട്ട് ചതച്ചെടുക്കാം. ചേമ്പും തണ്ട് നേരാക്കി നമ്മളൊരു ചീഞ്ചട്ടിയിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച പച്ചമുളക് ഉണ്ടല്ലോ, ചീനിമുളക്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം, അതായത് നമ്മുടെ കല്ല് കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ആവശ്യമില്ല, എന്നാലും അതൊന്ന് ചെറുതായിട്ട് അതിൽ കുറച്ച് മുളകിൻ്റെ തരിയൊക്കെ ഉള്ളത് തന്നെ അത് കുറച്ച് ഒഴിച്ചു. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടു. വല്ലാണ്ട് ഉപ്പിടരുത്, കാരണം അത് നമ്മൾ വെട്ടി വന്നു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് കുറച്ച് മാത്രം ആദ്യം ഇടുക, പിന്നീട് ലാസ്റ്റ് വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഇടാം. അങ്ങനെ നമ്മളെ ചേമ്പും തണ്ടിന്ന് തനിയെ വെള്ളം തന്നെ വല്ലാണ്ട് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് വെന്ത് വരണം. അതിനുവേണ്ടി നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അതിലേക്ക് കുറച്ച് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചേമ്പും തണ്ടത്തെ വെള്ളമൊക്കെ വെറ്റി താളുകറി റെഡിയായി വന്നിട്ടുണ്ട്. ചേമ്പും തണ്ടൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ടേസ്റ്റുള്ളൊരു താളുകറിയാണ്. ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. താങ്ക്